തിഥി ജൂൺ 29 വെളുപ്പിന് 3:18 തിഥി ആരംഭിക്കുന്നതാകുന്നു. പിറ്റേന്ന് വെളുപ്പിന് 2:42 വരെ, അതായത് ജൂൺ 30 അവസാനിക്കുന്നതാകുന്നു. സൂര്യോദയം ജൂൺ 29 തിഥി നാളിൽ വരുന്നതിനാലാണ് ജൂൺ 29 ഏകാദശി എടുക്കുന്നത്. ഇന്നേ ദിവസം ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഇനി പറയുവാൻ പോകുന്നത്. അതിരാവിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സമയം തന്നെയാകുന്നു. പ്രധാനമായും പറയുകയാണ് എങ്കിൽ സൂര്യോദയത്തിന് മുൻപ് അല്ലെങ്കിൽ ബ്രാഹ്മമുഹൂർത്തത്തിൽ എണീക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ഏകാദശി ദിവസം ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ് ഇത്തരത്തിൽ ഈ പ്രധാനപ്പെട്ട സമയത്തിൽ എണീക്കണം എന്ന കാര്യം. അതിനുശേഷം കുളിക്കാതെ ഇരിക്കുവാൻ പാടുള്ളതല്ല. കുളിച്ച് വൃത്തിയുള്ള വസ്ത്രം ധരിക്കുക എന്നതാണ് പിന്നീട് ചെയ്യേണ്ടത്. ഒരിക്കലും കീറിയ വസ്ത്രങ്ങളോ പിന്നിപ്പോയതായ വസ്ത്രങ്ങളോ ധരിക്കുവാൻ പാടുള്ളതല്ല. വൃത്തിയുള്ള വസ്ത്രം തന്നെ ഇന്നേ ദിവസം ധരിക്കുവാൻ ഏവരും ശ്രമിക്കേണ്ടതാകുന്നു. പൂജാമുറി ഉള്ളവരാണ് എങ്കിൽ അവിടെ, അല്ലെങ്കിൽ എവിടെയാണോ വിളക്ക് കൊളുത്താറുള്ളത്, അവിടെ നെയ്വിളക്ക് ഇന്നേ ദിവസം കൊളുത്തണം എന്ന കാര്യം ഓർക്കേണ്ടതാകുന്നു. ഇന്നേ ദിവസം ഇങ്ങനെ ചെയ്യുന്നത് അതീവ ശുഭകരം തന്നെയാകുന്നു. അതിനാൽ കഴിവതും ഇങ്ങനെ തന്നെ ചെയ്യുവാൻ ഏവരും ശ്രമിക്കുക. സാധിക്കാത്തവരാണ് എങ്കിൽ വെളിച്ചെണ്ണയിൽ നിലവിളക്ക് തെളിയിക്കുവാൻ ശ്രമിക്കേണ്ടതാകുന്നു. എന്നാൽ ഉപയോഗിച്ച വെളിച്ചെണ്ണ ഒരിക്കലും വിളക്ക് തെളിയിക്കുവാൻ എടുക്കുവാൻ പാടുള്ളതല്ല. വിഷ്ണു ഭഗവാന്റെ ചിത്രത്തിനു മുൻപിൽ ഇങ്ങനെ ചെയ്യുന്നത് അതീവ ശുഭകരമാണ് എന്ന് തന്നെ പറയാം. ഇനി വിഷ്ണു ഭഗവാന്റെ ചിത്രം ഇല്ല എങ്കിൽ, ശ്രീകൃഷ്ണ ഭഗവാന്റെ ചിത്രം ഇല്ല എങ്കിൽ, മനസ്സിൽ ഭഗവാനെ ധ്യാനിച്ചതിന് ശേഷം ഇങ്ങനെ ചെയ്യുന്നതും ഉത്തമം തന്നെയാകുന്നു. ക്ഷേത്ര ദർശനം. ഇന്നേ ദിവസം ക്ഷേത്ര ദർശനം നടത്തുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. രാവിലെയോ വൈകുന്നേരമോ ഇന്നേ ദിവസം ക്ഷേത്രത്തിൽ ദർശനം നടത്തേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. അതിനാൽ സാധിക്കുന്നവരാണ് എങ്കിൽ ഇന്നേ ദിവസം മുടക്കം കൂടാതെ ദർശനം നടത്തുക. ഇന്ന് ദർശനം നടത്തുന്നത് അതിവിശേഷം തന്നെയാകുന്നു. വിഷ്ണു ക്ഷേത്രം അടുത്തില്ല എങ്കിൽ വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിലും ഇന്നേ ദിവസം ദർശനം നടത്തുന്നത് അതീവ ശുഭകരം തന്നെയാകുന്നു. ഇന്നേ ദിവസം ദീപാരാധന തൊഴുന്നതും ഉത്തമം തന്നെയാകുന്നു. അതിനാൽ രാവിലെ പോകുവാൻ സാധിക്കാത്തവരാണ് എങ്കിൽ സന്ധ്യയ്ക്ക് പോകാവുന്നതാണ്. ഇങ്ങനെ പോകുന്നതും ഉത്തമം തന്നെയാകുന്നു. വഴിപാട്. ഇന്നേ ദിവസം ചെയ്യുവാൻ സാധിക്കുന്ന മറ്റൊരു വിശേഷപ്പെട്ട കാര്യമാണ് വഴിപാട് എന്ന് പറയുന്നത്. കാരണം അത്രയധികം പ്രാധാന്യമുള്ള ദിവസമാണ് നാളെ. അതിനാൽ ഈ ദിവസം വിളക്ക് വഴിപാട് ഭഗവാന് കഴിക്കുന്നത് ഏറ്റവും ശുഭകരം തന്നെയാകുന്നു. വിളക്ക് വഴിപാട് കഴിക്കുന്നതിലൂടെ ദുഃഖ നിവാരണം ആ വീടുകളിൽ വന്ന് ചേരും എന്നാണ് വിശ്വാസം. കൂടാതെ കിടാവിളക്ക് ഇന്നേ ദിവസം കത്തിക്കുകയാണ് എങ്കിൽ ആ വീടുകളിൽ മഹാവ്യാധിയിൽ നിന്നും ദോഷകരമായ കാര്യങ്ങൾ ഒഴിവായി പോകുന്നതാണ്. അതായത് മഹാവ്യാധി തന്നെ ജീവിതത്തിൽ നിന്നും അകന്നു പോകുവാൻ സഹായകരമാണ് എന്ന് ചുരുക്കം. മാല വഴിപാട് ഇന്നേ ദിവസം നടത്തുകയാണ് എങ്കിൽ മനസൗഖ്യമാണ് ആ വ്യക്തികളുടെ ജീവിതത്തിൽ വന്ന് ചേരുക. അതിനാൽ വളരെയധികം പ്രയാസങ്ങൾ അനുഭവിക്കുന്ന വ്യക്തികൾക്ക് ഏറ്റവും ഉത്തമം തന്നെയാണ് നാളെ ഈ വഴിപാട് കഴിക്കുക എന്നത്. ലക്ഷ്മിനാരായണ പൂജ. ലക്ഷ്മിനാരായണ പൂജ അതിവിശേഷപ്പെട്ട ഒരു കാര്യം തന്നെയാകുന്നു. ദുഃഖ നിവാരണം ശത്രുദോഷത്താൽ വലയുന്നവർക്കും ആശ്രയം തന്നെയാണ് ഈ പൂജ. അതിനാൽ നാളെ ഈ പൂജ കഴിക്കുന്നതും ഉത്തമം തന്നെയാകുന്നു. അതിനാൽ സാധിക്കുന്ന ഏവരും നാളെ ഈ വഴിപാടുകൾ കഴിക്കുവാൻ പരമാവധി ശ്രമിക്കേണ്ടതാകുന്നു. ഇനി അഥവാ ഈ വഴിപാടുകൾ കഴിക്കുവാൻ സാധിക്കുന്നില്ല എങ്കിൽ ഒരു നാണയത്തൊട്ട് തലയ്ക്കുഴിഞ്ഞിൽ ക്ഷേത്രത്തിൽ ഭണ്ഡാരത്തിൽ സമർപ്പിച്ചാലും മതിയാകുന്നതാണ്. കുട്ടികൾ. ഇന്നേ ദിവസം കുട്ടികൾക്ക് വളരെയധികം പ്രാധാന്യമാണ് ഉള്ളത്. അതിനാൽ ഇന്നേ ദിവസം കുട്ടികളുടെ മനസ്സ് വിഷമിപ്പിക്കുകയോ അവർക്ക് ശിക്ഷകൾ നൽകുകയോ ചെയ്യുവാൻ പാടുള്ളതല്ല. അവരുടെ മനസ്സ് വിഷമിക്കുന്നത് അതീവ ദോഷകരം തന്നെയാകുന്നു. അതിനാൽ ഇന്നേ ദിവസം ഇവർക്ക് ഇഷ്ടപ്പെട്ട ആഹാരം, വസ്ത്രം എന്നിവ നൽകുന്നത് ഏറ്റവും ശുഭകരം തന്നെയാകുന്നു. കൂടാതെ സമ്മാനം ഇന്നേ ദിവസം നൽകുകയാണ് എങ്കിലും അതീവ ശുഭകരം തന്നെയാകുന്നു. അവരുടെ മനസ്സ് എത്ര സന്തോഷിക്കുന്നുവോ അത്രയും ജീവിതത്തിൽ സന്തോഷം വന്ന് ചേരും എന്നാണ് വിശ്വാസം. അതിനാൽ കുട്ടികളെ ഉപദ്രവിക്കരുത് എന്ന കാര്യം ഓർത്തിരിക്കുക. പശുവിന്.
ഇന്നേ ദിവസം പശുവിനെ പരിപാലിക്കുന്നത് ഏറ്റവും ശുഭകരമായ ഒരു കാര്യം തന്നെയാകുന്നു. പശു ഇന്നേ ദിവസം വീടുകളിൽ വരുന്നതും ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യവും ഓർത്തിരിക്കുക. ഇന്നേ ദിവസം പശുവിന് ആഹാരം നൽകുകയാണ് എങ്കിൽ അത് വളരെ ശുഭകരമാണ് എന്നാണ് വിശ്വാസം. ജീവിതത്തിൽ പലപ്പോഴായി വന്നു ചേർന്നിരിക്കുന്ന ദുരിതഫലങ്ങൾ ഒഴിഞ്ഞു പോകുവാൻ ഏറ്റവും ഉത്തമം തന്നെയാണ് ഇത്തരത്തിൽ പശുവിനെ ഇന്നേ ദിവസം പരിപാലിക്കുന്നതും അവയ്ക്ക് ആഹാരം നൽകുന്നതും. അതിനാൽ ഇന്നേ ദിവസം ഒരിക്കലും പശുവിനെ ഉപദ്രവിക്കുവാൻ പാടുള്ളതല്ല. ഇതേ പ്രാധാന്യം അറിയിക്കുന്ന മറ്റൊരു കാര്യമാണ് വീടുകളിൽ വിളക്ക് തെളിയിക്കുക എന്നത്. വീടുകളിൽ മുൻപ് പരാമർശിച്ചതുപോലെ വിളക്ക് തെളിയിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. എന്നാൽ വിളക്ക് തെളിയിക്കുമ്പോൾ പ്രധാനമായും സന്ധ്യാസമയത്തും രാവിലെയും വിളക്ക് തെളിയിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. അതിനാൽ ഒരിക്കലും ഈ സമയത്ത് വിളക്ക് തെളിയിക്കാതെ ഇരിക്കുവാൻ പാടുള്ളതല്ല. ഏകാദശി തിഥി ആരംഭിക്കുന്ന വെളുപ്പിന് 3:18 തന്നെ വിളക്ക് തെളിയിക്കുവാൻ സാധിക്കുന്നത് അതീവ ശുഭകരം തന്നെയാകുന്നു. അതിനാൽ ഈ കാര്യം ഓർത്തിരിക്കുക. നാളെ ബ്രാഹ്മമുഹൂർത്തത്തിൽ 3:18 അല്ലെങ്കിൽ 3:18 കഴിഞ്ഞ് വിളക്ക് തെളിയിക്കുവാൻ ഏറ്റവും ശുഭകരമായ സമയം തന്നെയാകുന്നു. ഈ സമയം തന്നെ വിളക്ക് തെളിയിക്കുകയാണ് എങ്കിൽ അതിവിശേഷപ്പെട്ട ഫലങ്ങൾ ജീവിതത്തിൽ വന്ന് ചേരുക തന്നെ ചെയ്യുന്നതാകുന്നു. അതിനാൽ ഈ സമയം ഒരിക്കലും മറക്കാതെ ഇരിക്കുക. ദാനം. ഇന്നേ ദിവസം ദാനം നൽകുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാകുന്നു. ഇന്നേ ദിവസം അർഹരായ വ്യക്തികൾക്ക് ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാകുന്നു. അർഹരായ വ്യക്തികൾക്കാണ് ദാനം ചെയ്യേണ്ടത്, എങ്കിൽ മാത്രമേ ഫലം ലഭിക്കൂ എന്നാണ് വിശ്വാസം. അതിനാൽ അർഹരായ വ്യക്തികൾക്ക് ഇന്ന് ഭക്ഷണമോ അതല്ല പണമോ നൽകുന്നത് ഏറ്റവും ശുഭകരം തന്നെയാകുന്നു. വസ്ത്രം നൽകുന്നതും അതീവ പ്രാധാന്യമാണ് അർഹിക്കുന്നത്. കൂടാതെ ആ വ്യക്തികൾക്ക് ആവശ്യമുള്ള സഹായം അത് തന്നാൽ കഴിയുന്നതാണ് എങ്കിൽ ചെയ്തു കൊടുക്കുന്നതും ഉത്തമം തന്നെയാകുന്നു. ഇതിനൊന്നും സാധിക്കുന്നില്ല എങ്കിൽ പക്ഷികൾക്കും മൃഗങ്ങൾക്കും ആഹാരം നൽകുന്നതും ഏറ്റവും ശുഭകരം തന്നെയാകുന്നു. നാളെ അവയെ ഇപ്രകാരം പരിപാലിക്കുകയാണ് എങ്കിൽ തീർച്ചയായും ഗുണഫലങ്ങൾ ജീവിതത്തിൽ വന്ന് ചേരുക തന്നെ ചെയ്യുന്നതാകുന്നു. നാളെ ഒരിക്കലും മൃഗങ്ങളെ ഉപദ്രവിക്കാൻ പാടില്ല എന്ന കാര്യവും ഓർത്തിരിക്കുക. ഇങ്ങനെ ഉപദ്രവിക്കുകയാണ് എങ്കിൽ ദോഷകരമായ ഫലങ്ങൾ ജീവിതത്തിൽ വന്ന് ചേരുന്നതാകുന്നു.